ഹലോ ഫ്രണ്ട്സ്, ജിയ റോളറി എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ ഫാം ക്ലീൻ ചെയ്യാൻ വേണ്ടി ഏത് മെഡിസിനാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അത് വൈറസും അതുപോലെ കുഞ്ഞു കുഞ്ഞു ജീവികളെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഏത് മെഡിസിനാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഇന്ന് ഫാം ക്ലീൻ ചെയ്തതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണം കേട്ടോ. കുറച്ചേ ഉള്ളൂ, കുറച്ച് സംഭവങ്ങളേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണം. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോസ് എല്ലാം കാണുക, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ചൈന കേജിൻ്റെ ട്രേ എല്ലാം പുറത്തേക്ക് എടുത്ത് മാറ്റി കേട്ടോ. കുറേയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറേയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അങ്ങനെ പുറത്തിരിക്കുന്നു. അകത്താണെങ്കിൽ ആ ചൈന കേജ് എല്ലാം റാക്കിൽ നിന്ന് എടുത്ത് താഴെ ഇങ്ങനെ വെച്ചിരിക്കുക, ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഒരു സൈഡിലെ റാക്കെല്ലാം ഫുൾ കംപ്ലീറ്റ്ലി പൊടിയൊക്കെ കളഞ്ഞു നല്ലതുപോലെ ക്ലീൻ ചെയ്തു. അവിടെ സ്പ്രേ ഒക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നെക്സ്റ്റ് അടുത്ത സൈഡിൽ ക്ലീൻ തുടങ്ങത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ഇതാ ഫുള്ള് ക്ലീനൊക്കെ ചെയ്തു, നല്ലതുപോലെ പൊടിയൊക്കെ മാറ്റിയിട്ടുണ്ട്. അവിടെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുക, മെഡിസിൻ അടിച്ചുകൊണ്ടിരിക്കുക, സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ സ്പ്രേ ചെയ്തിട്ട് എല്ലായിടത്തും സ്പ്രേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി 6 മാസത്തേക്ക് ചെറിയ ജീവികളുടെ ശല്യം ഉണ്ടാകത്തില്ല, ഉറുമ്പ് അങ്ങനെയുള്ള ഉണ്ടാകത്തില്ല കേട്ടോ. ഇപ്പോൾ ഫുള്ളി ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഇതാണ് കേട്ടോ. എന്ത് നല്ല വൃത്തിയായിട്ട് കിടക്കുന്നത് അല്ലേ. പിന്നെ കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി, അവരുടെ ബേഡ്സിനെയൊക്കെ ഒന്ന് പരസ്യം ചെയ്യാമോ എന്നോ, എൻ്റെ വീഡിയോയിൽ കൂടെ പരസ്യം ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞാൻ അങ്ങനെ ഒന്നും പുറത്തുനിന്ന് ബേഡ്സിനെ എടുത്ത് സെയിൽ ചെയ്യാറില്ല കേട്ടോ. പുറത്തുനിന്ന് ബേഡ്സിനെ എടുത്ത് സെയിൽ ചെയ്യാറില്ല. എൻ്റെ ഒരു കുഞ്ഞു ഫാമാണ്. അപ്പം ഞാൻ എൻ്റെ ഈ കുഞ്ഞു ഫാം, എൻ്റെ ഇവിടുത്തെ ബേഡ്സ്, എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ നിങ്ങളെടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തന്നെ സ്റ്റാർട്ട് ചെയ്തത് തന്നെ കേട്ടോ. പിന്നെ എനിക്കറിയാമെന്നുള്ള കുറച്ച് എനിക്ക് ബാക്കിയുള്ളവർ പറഞ്ഞു തന്ന അറിവുകൾ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാനും കൂടെ വേണ്ടിയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആർക്കും എന്നോട് ഒരു വിരോധവും ഇതും തോന്നരുത്. അപ്പോൾ എൻ്റെ ബേഡ്സിൻ്റെ കാര്യങ്ങൾ എനിക്ക് നന്നായിട്ട് അറിയാം. വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ എൻ്റെ ബേഡ്സിന് കൊടുക്കുന്ന ഫുഡ് എന്താണ്, അവർക്ക് കൊടുക്കുന്ന മെഡിസിൻ എന്താണ്, ഒരാൾ എൻ്റെ ചോദിച്ചാൽ എനിക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും എൻ്റെ ബേഡ്സിൻ്റെ കാര്യമാകുമ്പോൾ. പക്ഷേ ഞാൻ പുറത്തുനിന്ന് സെയിൽ ചെയ്യുമ്പോൾ എനിക്കറിയത്തില്ല, എങ്ങനെയുള്ള ബേഡ്സാണെന്ന് അറിയത്തില്ല. അപ്പോൾ അവർക്ക് എന്ത് ഫുഡാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് ബേഡ്സിനെ എടുത്താൽ സെയിൽ ചെയ്യത്തില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ ഞാനിവിടെ എന്ത് ഉപയോഗിച്ചാണ് ഫാമൊക്കെ ക്ലീൻ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലായി കാണും. അപ്പോൾ എൻ്റെ ഫാം റാക്കൊക്കെ എങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നു എല്ലാം നിങ്ങൾ കണ്ടു അല്ലേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ ഓൾ ഓഫ് യു ടേക്ക് കെയർ, ബൈ.